ഹലോ ഗൈസ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ ടീം പഞ്ചാപ്സ്. മച്ചന്മാരെ എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. എന്താ ഈ ഒരു ട്രിപ്പ് എനിക്കിത് നടക്കുന്നൊന്നും എനിക്ക് ഉറപ്പുണ്ടായിരുന്നില്ല. ഞാൻ ഈ ട്രിപ്പ് വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് നമ്മുടെ ഗോകുൽ മച്ചാൻ്റെ ബൈക്കാണ്. ഈ ബൈക്ക് സർവീസ് സെൻറ്ററിൽ സർവീസ് ചെയ്യാൻ വേണ്ടി, അതായത് ഇതിൻ്റെ ഇൻസ്ട്രുമെൻറ്റ് ക്ലച്ചർ മാറ്റാൻ വേണ്ടി കൊണ്ടുപോയതാണ്. അപ്പോൾ അവിടെ നിന്ന് സമയം വൈകി കഴിഞ്ഞാൽ എനിക്കെന്തായാലും ഇങ്ങനെ ഒരു ട്രിപ്പ് വരാൻ പറ്റില്ലെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഇതിൻ്റെ ഇൻട്രോയും കാര്യങ്ങളൊന്നും വേറെ സെപ്പറേറ്റ് എടുക്കാഞ്ഞത്. അപ്പോൾ അവിടെ നിന്ന് ഒരു 11:30 എപ്പോഴത്തേക്ക് അവർ വിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു അതിന് സമയമുണ്ടല്ലോ, എന്നാൽ പിന്നെ നമുക്കൊന്ന് അതിരമ്പള്ളി വരെ പോയിട്ട് വരാമെന്ന് വിചാരിച്ച് അങ്ങനെ ഇറങ്ങി. അവിചാരിതമായിട്ടുള്ള ട്രിപ്പാണ്. നമ്മുടെ എല്ലായ്പ്പോഴും അവിചാരിതമായിട്ടുള്ള പെട്ടെന്ന് തീരുമാനിക്കുക ട്രിപ്പും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ ഞാൻ ചുമ്മാ അതിരമ്പള്ളി വരെ പോയിട്ട് വരാമെന്ന് പറഞ്ഞ് നേരെ ഇവിടെ എത്തിയാണ്. അപ്പോൾ ഒരു നല്ല സീനറി കണ്ടക്കണ്ട, മലയും കാര്യങ്ങളും ഒരു നല്ല സീനറി കണ്ടപ്പോഴത്തേക്കും ചുമ്മാ നിർത്തി ഒരു ഇൻട്രോ എടുത്തിട്ട് പോകാമെന്ന് വിചാരിച്ച് നിർത്തിയതാണ്. അപ്പോൾ ഇനി നേരെ നമുക്ക് അതിരമ്പള്ളിയിലേക്ക് പോകാം. വരുന്ന വഴിയും കാര്യങ്ങളും ഒന്നും ഞാൻ എടുത്തിട്ടില്ല. വെറുതെ അതൊക്കെ ഇട്ട് വെറുതെ എന്തിനാണ് നിങ്ങളെ വെറുപ്പിക്കണത്. എന്തായാലും നിങ്ങൾ നേരത്തെ കണ്ട 7-10 പോയ വഴിയും കാര്യങ്ങളൊക്കെ തന്നെയാണ്. അവിടെ നിന്ന് കുറച്ചും കൂടെ ഉള്ളൂ അതിരപ്പള്ളിക്ക്. അപ്പോൾ എന്തായാലും നമുക്ക് ഇനി നേരെ അതിരപ്പള്ളി പോയി കിടാം. പിന്നെ ഗൈസ്, വേറൊരു കാര്യം പറയാൻ പറഞ്ഞു. ഈ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ, ഈ വണ്ടിയുടെ ഓണറിന് ഞാൻ അതിരപ്പള്ളി പോണത് അറിയില്ല. അവൻ എന്നോട് പറഞ്ഞു എവിടെയെങ്കിലും ഇന്ന് ഇപ്പോൾ കൂടെ കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ്. എങ്കിൽ പോലും അതിരപ്പള്ളി വരെ വരുമെന്ന് അവൻ ജന്മത്ത് വിചാരിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ അവനും ഒരു സർപ്രൈസ് ആയിരിക്കും ഇത്. അപ്പോൾ ഇനി നമുക്ക് നേരെ അതിരപ്പള്ളി പോയി കാണാം. ഹായ് ഗൈസ്, അപ്പോൾ നമ്മൾ പോണ വഴിയാണ്. ഈ എന്താ പറയുക, ഏഴാറ്റുപത്തിൻ്റെ ഒരു ഭാഗമാണ് ഇവിടെ കൂടെ കാണുന്നത്. കാണുന്നുണ്ടോയെന്ന് എനിക്കറിയത്തില്ല, വെട്ടം കാരണം കാണുന്നുണ്ടാവില്ല. അപ്പോൾ ഇപ്പം തന്നെ സമയം 1 മണിയാവാറായി. അപ്പോൾ ഇനി നമ്മളെപ്പോൾ അവിടെ തിരിച്ചെത്തും എന്ന് എനിക്കറിയില്ല. എന്തായാലും അവന് 6 മണിക്ക് വണ്ടി കൊടുക്കണം. അവൻ വർക്കിന് പോയേക്കണാണ്. അപ്പോൾ അവൻ 6 മണിക്ക് എന്തായാലും വണ്ടി എത്തിക്കണം. അപ്പോൾ അതനുസരിച്ച് ഞാൻ റിട്ടേൺ വരണം. അപ്പോൾ എനിക്ക് ചിലപ്പോഴേ അവിടം വരെ എത്താൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഞാൻ അവിടെ നിന്ന് പാതി ആകുമ്പോൾ റിട്ടേൺ വരും. എന്തായാലും നോക്കാം, മാക്സിമം ട്രൈ ചെയ്യാം. ഓക്കെ, അതിരപ്പള്ളിക്ക് ആ ഹായ് ഗൈസ്, അപ്പോൾ നമ്മൾ അങ്ങനെ ഒടുവിൽ അതിരപ്പള്ളിയിൽ എത്തിയിട്ടുണ്ട്. ഏകദേശം ഒരു 1:30, കറക്റ്റ് 1:25, കറക്റ്റ് സമയം 1:25. അപ്പോൾ ഏറെക്കുറെ ഒരു 1.5 മണിക്കൂറായിട്ടൊന്നുമില്ല. ഞാനവിടെ നിന്നൊരു 11:45 കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ 11:50. അപ്പോൾ അങ്ങനെ ഇറങ്ങി ഒരു 1:25 കറക്റ്റ് ടൈം 1:25 അപ്പോൾ എപ്പോഴത്തേക്ക് ഇവിടെ എത്തി. അപ്പോൾ ഒരു 1.5 മണിക്കൂർ കൂട്ടിക്കും. 1.5 മണിക്കൂറുണ്ട് അവിടെ നിങ്ങൾ. പിന്നെ വന്ന വഴി ചെക്ക് പോസ്റ്റിൻ്റെ അവിടെ നിന്ന് ടിക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ടിക്കറ്റ് ഒരാൾക്ക് 40 രൂപ വെച്ചിട്ട്. പിന്നെ എന്താ പറയുക, ഈ വണ്ടിക്ക് വേറെ പൈസ ഉണ്ട്. അങ്ങനെ അവിടെ നിന്ന് ടിക്കറ്റും കാര്യങ്ങളുണ്ട്. പിന്നെ ഇതിനകത്ത് 1.5 മണിക്കൂറായിട്ടേ ഉള്ളൂ സന്ദർശനം, വിസിറ്റിംഗ് ടൈം 1.5 മണിക്കൂർ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങാം. യെസ് യൂട്യൂബർ. യൂട്യൂബർ, ഐ ഹാവ് എ യൂട്യൂബ് ചാനൽ. അയ്യോ, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ഒരാളെ ചോദിക്കുന്നത്. അപ്പം നമുക്ക് എന്തായാലും നല്ല സന്തോഷമൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു തന്നത്, അവിടെ നിന്നപ്പോൾ കയറണമെങ്കിൽ ചെക്ക് പോസ്റ്റിൽ എൻട്രി ഫീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ നിന്നാണ് പിന്നെ ഇവിടെ വന്നിട്ട്, നേരത്തെ ഇവിടെ വന്നിട്ടായിരുന്നു എടുക്കുന്നത്. ഇപ്പോൾ ഇവിടെ നിന്നല്ല, ചെക്ക് പോസ്റ്റും കാര്യങ്ങളിൽ നിന്ന് അവിടെ നിന്ന് തന്നെ ടിക്കറ്റും കാര്യങ്ങളൊക്കെ എടുക്കണം. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. ഇനി നമുക്ക് അവിടെ പോയിട്ട് കാണാം.
അയ്യയ്യേ മിഷൻ സക്സസ്ഫുൾ. അപ്പോൾ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇവിടം വരെ എത്തുമെന്ന്. സംഭവം എന്താണെന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, അവൻ്റെ വണ്ടി സർവീസിന് കൊടുക്കാൻ വേണ്ടി പോയ ഒരു ഗ്യാപ്പിൽ അവൻ്റെ വണ്ടി കിട്ടിയപ്പോഴത്തേക്ക് ചുമ്മാ ഞാൻ ഇങ്ങോട്ട് ഇറങ്ങണമെന്ന് വിചാരിച്ചിറങ്ങിയതാണ്. അപ്പോൾ അവിടെ ചെന്നപ്പോഴത്തേക്കും ചിലപ്പോൾ ഞാൻ വിചാരിച്ച് ഇനി വൈകും, അവർ അവിടെ ഡിലേയും കാര്യങ്ങളൊക്കെ ആയപ്പോഴത്തേക്കും വൈകും, നമുക്ക് പോക്കൊന്നും നടക്കില്ലെന്ന് വിചാരിച്ചാണ്. പിന്നെ ഒരു 11:30 ആയപ്പോഴത്തേക്കും ഒരു ആഗ്രഹത്തിൻ്റെ പുറത്തിൽ ചുമ്മാ ചാടി ഇറങ്ങിയാണ്. എന്തായാലും കറക്റ്റ് ടൈമിൽ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് നമ്മൾ 1.5 മണിക്കൂറാണ് നമുക്ക് വിസിറ്റിംഗ് ടൈം, ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ 1.5 മണിക്കൂർ ഉള്ളൂ. നേരത്തെ അങ്ങനെ ആയിരുന്നില്ല, ടൈമൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ എന്തായാലും 1.5 മണിക്കൂറുള്ളൂ വിസിറ്റിംഗ് ടൈം. അത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് എന്തായാലും നൈസായിട്ട് ഇറങ്ങണം. ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. പിന്നെ ഏഴാറ്റുപത്ത് പോയി പറഞ്ഞ പോലെ തന്നെ ഓരോ സ്ഥലത്ത് പോകുമ്പോഴും ഓരോ കാഴ്ചകൾ കാണുമെങ്കിലും ഓരോ സമയത്ത് പോകുമ്പോഴും പല പല കാഴ്ചകളാണ് കാണുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ഇന്നത്തെ ഈ ഒരു വ്ളോഗ് നമുക്ക് എക്സ്പ്ലോർ ചെയ്യാം. അയ്യോ, അപ്പോൾ ഗൈസ് നമ്മൾ മേളത്തെ വ്യൂസൊക്കെ ഏകദേശം ആസ്വദിച്ച് ഇനി നമ്മൾ താഴത്തേക്ക് ഇറങ്ങണതാണ്. താഴത്തുനിന്ന് ഇറങ്ങുമ്പോഴുള്ള വ്യൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വേറെ ലെവലാണ്. ഇങ്ങോട്ടേക്ക് ഇറങ്ങാൻ എളുപ്പമാണ്, പക്ഷെ തിരിച്ച് കയറാൻ ഭയങ്കര പണിയായിരിക്കും. പിന്നെ പോരാത്തതിന് എൻ്റെ ഷൂവിനാണെങ്കിൽ ഗ്രിപ്പുമില്ല, അടിപൊളിയായിരിക്കും. അപ്പോൾ അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഹായ് ഗൈസ്, അപ്പോൾ നമ്മൾ എത്തിയിട്ടുണ്ട്. എത്രത്തോളം നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുമെന്നൊന്നും എനിക്കറിയില്ല. നമ്മളിപ്പോൾ അതിരപ്പള്ളിയുടെ താഴത്ത്, അതായത് ഏറ്റവും താഴത്ത് ഇത് കണ്ട വെള്ളച്ചാട്ടം കാണാൻ വേണ്ടി എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം കേൾക്കുന്നുണ്ട്, എത്രത്തോളം ക്ലിയർ ആയിരിക്കും എന്നൊന്നും എനിക്കറിയത്തില്ല. അതിരപ്പള്ളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വികാരം തന്നെയാണ്. നല്ല രസമാണ് ഇവിടെ വന്ന് നിൽക്കാനായിട്ട്. ഈ ഒരു ക്ലൈമറ്റിൽ തന്നെ വന്ന് നിൽക്കാനായിട്ട് നല്ല രസമാണ്. ഈ ഒരു സംഭവം നിങ്ങൾ നേരത്തെ കണ്ടിട്ടുണ്ടാവും. അത് മറ്റേ നമ്മുടെ ബാഹുബലിയുടെ മേജർ പാട്ടൊക്കെ ഷൂട്ട് ചെയ്ത് ഇവിടെ തന്നെയാണ്. കേരളത്തിലെ തൃശ്ശൂർ ജില്ലയിലെ ചാലക്കുടിക്ക് കിഴക്കായി അതിരപ്പള്ളി ഗ്രാമപഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന വെള്ളച്ചാട്ടമാണ് അതിരപ്പള്ളി വെള്ളച്ചാട്ടം. ഏതാണ്ട് 24 മീറ്റർ ഉയരത്തിൽ നിന്നും താഴേക്ക് പതിക്കുന്ന ഈ ജലപാത ചാലക്കുടി പുഴയിലാണ്. അപ്പോൾ അതേ നമ്മൾ തിരിച്ച് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇറങ്ങാൻ നല്ല എളുപ്പമാണ്, പക്ഷേ കയറാൻ നല്ല പാടാണ്. പിന്നെ പോരാത്തതിന് എൻ്റെ കയ്യിലാണെങ്കിൽ നല്ല ഗ്രിപ്പില്ലാത്ത നല്ല മനോഹരമായ ഷൂ ആണ്. ഇതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കരിങ്കല്ലാണ്. തെന്നി അടിച്ച് വീണ് കഴിഞ്ഞാണ്ടല്ലോ വാഹോ, പിന്നെ ഒന്നും നോക്കണ്ട, നല്ല രസമായിരിക്കും. പിന്നെ തിരിച്ചു പോകുമ്പോഴത്തേക്കും വല്ല കിടന്നു പോകേണ്ടി വരും. ഈ തിരിച്ചു തരാമെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടല്ല നിസ്സാരപ്പണിയല്ല. ഒരു വെള്ളമെങ്കിലും വാങ്ങേണ്ടിയിരുന്നു. എന്തായാലും ഇനി മേളിൽ ചെന്നിട്ട് വിശാലമായി വെള്ളമൊക്കെ മേടിച്ച് കുടിക്കാം. ഹൈ ഗൈസ്, അപ്പോൾ ദേ നമ്മൾ വണ്ടി വെച്ചേക്കുന്ന സ്ഥലത്തെത്തി. രാവിലെ 2 വർഷം ബ്രെഡും കഴിച്ചിട്ട് ഇറങ്ങിയാണ്ട് പിന്നെ ഒരു സാധനം കഴിച്ചിട്ടില്ല. ഇപ്പം ഞാൻ എൻ്റെ ഒരു ബോട്ടിൽ വെള്ളം വാങ്ങിച്ച് അത് കുടിച്ച് ഇരിക്കണതാണ്. ഇനി ഒരു 10 മിനിറ്റ് കൂടി ഇരുന്നിട്ട് പയ്യെ ഇറങ്ങാമെന്ന് വിചാരിച്ചിട്ടാണ്. അതെ, വണ്ടിയൊക്കെ അവിടെ ഇരിപ്പുണ്ട്. കണ്ടാ, എവിടെ അതെ ഇവിടെ ഇരിപ്പുണ്ട് വണ്ടി. അപ്പോൾ വണ്ടിയൊക്കെ അവിടെ ഇരിപ്പുണ്ട്. മണി ഏകദേശം ഒരു 3 മണിയൊക്കെ ആകുമ്പോൾ. അപ്പോൾ ഇനി നമുക്ക് നേരെ വീട്ടിലേക്കാണ്. ഇനി വേറെ പരിപാടിയൊന്നുമില്ല. വൈകുന്നേരം ആകുമ്പോൾ വരുമ്പോഴത്തേക്കും വണ്ടി കണ്ടില്ലെങ്കിൽ ഞാൻ എന്നെ ഓടിച്ചിട്ടിടിക്കും. അപ്പോൾ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ മാത്രമേ അവൻ അറിയുള്ളൂ ഇങ്ങനെ നമ്മൾ അതിരപ്പള്ളിയിൽ വന്ന കാര്യം. നോക്കാം എന്ത് പറയുമെന്ന് അറിയില്ല. തെരുവ് പറയുമെങ്കിൽ തെരുവ് പറയും, കേൾക്കേണ്ടി വരും.
ഇതൊക്കെയാണ്. അപ്പോൾ എന്തായാലും എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. ഞാൻ അടിപൊളിയായിട്ട് എക്സ്പ്ലോർ ചെയ്തു. എനിക്ക് ഒരുപാട് പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒറ്റയ്ക്ക് വന്നു കഴിഞ്ഞാൽ ശരിയാവുമോ, അല്ലെങ്കിൽ ഒറ്റയ്ക്ക് വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും വണ്ടിക്ക് എന്തെങ്കിലും അപകടം അങ്ങനെ എന്തെങ്കിലും സംഭവിക്കുമോ മറിച്ച് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേടികൾ എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. പക്ഷെ അതെല്ലാം ഞാൻ തരണം ചെയ്ത് ഇവിടം വരെ എത്തി. അപ്പോൾ എൻ്റെ ഉള്ളിലത്തെ പേടിയിൽ ഭൂരിഭാഗവും കാര്യങ്ങളൊക്കെ പോയി കിട്ടി എനിക്ക്. അപ്പോൾ അതാ പറയുന്നത്, ഒറ്റയ്ക്ക് എവിടെയെങ്കിലും നിങ്ങൾ എക്സ്പ്ലോർ ചെയ്യാൻ പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ പേടി, അതായത് നിങ്ങൾക്ക് എന്താണ് ഉള്ളിൽ പേടികൾ, ആ പേടികളൊക്കെ നിങ്ങൾക്ക് ഇല്ലാണ്ട് വരും. പിന്നെ വഴി അറിയില്ല എന്നും പറഞ്ഞ് നമ്മൾ എങ്ങും പോകാണ്ടിരിക്കേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് ആളുകളോട് ചോദിച്ച് പോകാം. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചോദിച്ച് പോരാ. അപ്പം അത്രയൊക്കെ ഉള്ളൂ. എന്താ പറയുക, അത്ര വലിയ സംഭവമൊന്നുമല്ല ഈ ട്രിപ്പ് കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. ആ വഴി അവിടെ എത്തുമ്പോഴത്തേക്ക് ആരോടും ചോദിക്കുക, ചേട്ടാ അങ്ങോട്ടുള്ള വഴി ഏതാണ്, ഇങ്ങോട്ടുള്ള വഴി ഏതാണ്, അവർ കറക്റ്റായിട്ട് പറഞ്ഞൊക്കെ തരും. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. ഈ ഒരു വീഡിയോ ചെറിയൊരു വീഡിയോ ആണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ നിർദ്ദേശങ്ങളെല്ലാം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പിന്നെ നമുക്ക് എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ അടുത്ത വ്ളോഗിൽ ശരിയാക്കാൻ വേണ്ടി അതും പറഞ്ഞു തരിക. 7-8 വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് എനിക്കറിയാം. അപ്പം അതുപോലൊരു നല്ലൊരു വീഡിയോ ആവാൻ വേണ്ടിയാണ് ഞാൻ മാക്സിമം ട്രൈ ചെയ്തേക്കണത്. നോക്കാം, റെഡി ആവുമോ നോക്കാം. ഇനിയിപ്പോൾ എന്തായാലും നമ്മൾ നേരെ വീട്ടിലേക്കാണ്. വൈകുന്നേരം വണ്ടി അവന് കൊടുക്കണം. ആ ഒരു ചെറിയ ചടങ്ങ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഓക്കെ ഗൈസ്, അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യണം. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത തവണ കാണുന്നവരെ ടാറ്റാ.